സി പി എം പറയുന്ന കണക്കിനും അപ്പുറമാണ് സരിന്റെ ആത്മവിശ്വാസം എന്നുള്ളത് പ്രത്യേകതയാണ് സരിന്റെ വാക്കുകളില്. ആര് കേട്ടാലും വിശ്വസിക്കില്ലാലും ഞാനൊരു കാര്യം പറയാം. ഞെട്ടിക്കോളൂ, കേട്ടിരുന്ന് ഞെട്ടിക്കോളൂ. ഞെട്ടിയാ, ഞാൻ ഞെട്ടി, പക്ഷെ വാസുവേട്ടൻ ഞെട്ടിയില്ല. മിനിമം 4,000 മുതൽ 6,000 വരെ വോട്ടുകൾക്ക് ഇടതുപക്ഷം വിജയിച്ചതായി പ്രഖ്യാപിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലത്തിന് കേരളത്തിനെ സജ്ജമാക്കുകയാണ് പാലക്കാട്. ഡോക്ടർ പി സരിൻ 3rd സ്ഥാനത്തേക്കായിരിക്കുന്നു. രാവിലെ കൂടി ഡോക്ടർ സരിൻ പറഞ്ഞത് അവസാനത്തെ 2 മെഷീൻ കൂടി എണ്ണുമ്പോൾ നോക്കണമെന്നാണ്. ആ മെഷീൻ നോക്കിയാൽ അവിടെ UDF ആണ്. ഡോക്ടർ പി സാറിന് വോട്ടൊന്നും കിട്ടുന്നില്ലെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെ പുരോഷം കയറൂ. ഇനി മരങ്ങേറ്റം തന്നെയാ നല്ലത്. UDF വായുവിൽ എഴുതി കൂട്ടുന്ന കണക്കല്ല ഇടതുപക്ഷത്തിന്റെ കണക്ക്. കോപ്പി ഉണ്ടെങ്കിൽ വിജയാഹ്ലാദ ഗാനമൊക്കെ ഇറക്കി വെച്ചവര് ഇന്ന് രാത്രി തന്നെ കേട്ട് ആസ്വദിക്കുക. മാത്തൂരിലെയും കണ്ണാടിയിലെയും റൗണ്ട് നമ്പർ 11, 12, 13 ഈ റൗണ്ടുകൾ എണ്ണിത്തീരുമ്പോ 2 മെഷീൻ കൂടി എണ്ണുമ്പോൾ നോക്കണമെന്നാണ്. ആ മെഷീൻ നോക്കിയാൽ അവിടെ UDF ആണ്. പൊട്ടൻ പൊട്ടൻ എന്ന് പറയുന്നത് കമ്പ് മുഴുവൊന്നല്ല ഇവൻ തന്നെ. സന്ദീപ് ഇനി വരുമ്പോൾ സന്ദീപിന് ഇനി സീറ്റ് കൊടുക്കാൻ പോകുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. സരി മത്സരിച്ച സീറ്റ് കിട്ടാൻ പോകുന്നു. സന്തോഷായി, നല്ല സന്തോഷം. കോൺഗ്രസിലെ കുറെ പേര് അനുഭാവികൾ അദ്ദേഹത്തിന് വോട്ട് ചെയ്യുന്ന ഒരു ധാരണ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ധാരണയൊക്കെ കടമുഴുകി. ഒന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ഒരു കാര്യമില്ല. കാരണം അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടില്ലല്ലോ. അതെ, ഞെട്ടിക്കോളൂ, കേട്ടിരുന്ന് ഞെട്ടിക്കോളൂ. തേങ്ങ വെട്ടിയിട്ട് അവന്റെ നാശം തേങ്ങയാൽ തന്നെ. ഞെട്ടിക്കോളൂ, കേട്ടിരുന്ന് ഞെട്ടിക്കോളൂ. ഇപ്പൊ ഞമ്മക്ക് പെരുത്തി വിശ്വാസായി. എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി. സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ പൊന്നു മോനെ.